പോയില്ലേ? പ്രിയപ്പെട്ടവരെ, തിരുവനന്തപുരത്താണ് ഒരു മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം. ഒരു കുടുംബത്തിന് കിട്ടിയ ചികിത്സാ വീഡിയോ ചെയ്ത് അതിലധികം വന്ന പണം കൃത്യമായ അർഹതപ്പെട്ട ആളുകളുടെ കരങ്ങളിലേക്ക് എത്തണം നിർബന്ധമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഓരോ സ്ഥലത്ത് കൊണ്ടുപോയി കൊടുക്കുന്ന സമയത്തും അവിടുത്തെ ജനപ്രതിനിധികളുടെയും കൗൺസിലർമാരുടെയും അവിടുത്തെ നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ ഇതുപോലെ കൈമാറുന്നത്. എൻ്റെ പ്രിയപ്പെട്ട ആളുകൾ, ഇതൊന്ന് കാരുണ്യ മനസ്സുള്ള മറ്റുള്ള നിങ്ങൾ നൽകിയ സഹായം തന്നെയാണ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളൊന്ന് ഷെയർ ചെയ്യണേ. പ്രിയപ്പെട്ടവർ എല്ലാവർക്കും അസ്സാം വലൈക്കും, നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലമാണ്. ഞങ്ങൾ എല്ലാവരും നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂന്തുറ അല്ലേ, കടപ്പുറം അല്ലേ, പൂന്തുറയിലാണ്. പൂന്തുറം കടപ്പുറത്താണ്. നമുക്കറിയാം, പ്രളയം വന്നപ്പോൾ, പ്രയാസങ്ങൾ വന്നപ്പോൾ നമ്മുടെ കേരളത്തിന്റെ മലയാളികളുടെ പട്ടാളമായി നമ്മളെ സംരക്ഷിച്ച, നമുക്ക് കവചം തീർത്ത, പ്രതിസന്ധി ഘട്ടങ്ങളിലും വിഷമകരമായ ഘട്ടങ്ങളിലും പ്രയാസഘട്ടങ്ങളിലും ഒരുപാട് അടിക്ക് മുകളിലും വെള്ളം വന്നപ്പോൾ നമ്മളെ രക്ഷപ്പെടുത്തിയ, വീടുകളിൽ നിന്ന് നമുക്ക് സംരക്ഷണം നൽകിയ, നല്ല സ്ഥലത്തേക്ക്, നല്ല സമാധാനമുള്ള സ്ഥലത്തേക്ക് എത്തിച്ച് നമ്മുടെ മനം കവർന്ന കടലിന്റെ മക്കളെ സ്നേഹിച്ചാൽ തിരിച്ച് ഒരു ചെറിയ സ്നേഹം നമ്മൾ കൊടുത്താൽ കുന്നോളം തിരിച്ച് സ്നേഹിക്കുന്ന വിഭാഗമാണ് കടലിന്റെ മക്കൾ. അവർക്കൊരു പ്രയാസം വരുമ്പോൾ ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കാറുണ്ട്. ഞാനിവിടെ വന്നിട്ടുള്ളത് പ്രിയപ്പെട്ട ഇവിടുത്തെ ഹന്ന എന്ന് പറയുന്ന പൂന്തുറ ഫിഡസിന്റെ താമസിക്കുന്ന സജിമോന്റെ മകൾ ഹന്ന, 16 വയസ്സ്, നട്ടെല്ലിന് സർജറി ആവശ്യമായിട്ട് സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടുത്തെ പ്രിയപ്പെട്ട തിരുവനന്തപുരത്തെ ജീവകാരുണ്യ പ്രവർത്തന പ്രിയ സ്നേഹിതനുമായിട്ടുള്ള സെയ്ദലിക്ക നെറ്റ്ഫാബ് ഒരു വീഡിയോ ചെയ്തിരുന്നു. 4 ലക്ഷം രൂപയ്ക്ക് 4 ലക്ഷം രൂപയ്ക്കായിരുന്നു വീഡിയോ ചെയ്തത്. 1,92,000 രൂപ അക്കൗണ്ടിൽ വന്നു. ബാക്കി 2 ലക്ഷം കുറച്ചുകൂടി പൈസ ആവശ്യമുണ്ടായിരുന്നു. 1 ലക്ഷം രൂപയുടെ കുറവുണ്ടായിരുന്നു. ആ സമയത്താണ് സെയ്ദലിക്ക നമ്മളോട് ഈ വിവരം പറയുന്നത്. ഒന്ന് എന്തെങ്കിലും തരത്തിൽ ഈ കുടുംബത്തെ, അർഹതപ്പെട്ട കുടുംബമാണ്, ആ കുടുംബത്തിന് എന്തെങ്കിലും ലെവലിൽ സഹായിക്കാൻ പറ്റുമോ എന്ന് നമ്മളോട് ബന്ധപ്പെട്ടപ്പോൾ, നെടുമങ്ങാട്ട് ഹൃതിക മോൾക്ക് നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ 4 ദിവസങ്ങൾ കൊണ്ട് 98 ലക്ഷം രൂപ വന്നു. അതിൽ നിന്ന് 37,50,000 രൂപ ഹൃതിക മോളെ ചികിത്സ കഴിഞ്ഞ് അർഹതപ്പെട്ട ആളുകൾക്ക് വിതരണം ചെയ്യുന്നതിനും അതുമായി ബന്ധപ്പെട്ടുമാണ് തിരുവനന്തപുരത്തെത്തിയത്. ആ സമയത്താണ് ഈ കുടുംബത്തിന് നേരിട്ട് കൈമാറുന്നതിന് വേണ്ടി ഇവിടെ വന്നിട്ടുള്ളത്. ഏറ്റവും സങ്കടകരമായ അവസ്ഥ, അന്നമോളെടുത്ത് വന്നപ്പോൾ അച്ഛൻ 2 കിഡ്നിയും തകരാറിലായി പ്രയാസപ്പെട്ട് അനുഭവിക്കുന്ന ഒരു കുടുംബമാണ്. ഇപ്പം മത്സ്യത്തൊഴിലാളിയാണ്. അസുഖം വന്നതുകൊണ്ട് പോകാൻ പറ്റുന്നില്ല. നിങ്ങൾ ഓരോരുത്തരും നൽകുന്ന തുകകളാണ് 10ഉം 100ഉം വിയർപ്പിന്റെ ഗന്ധമുള്ള, അതിന്റെ മൂല്യം അനർഹമായിട്ടോ അവിഹിതമായിട്ടോ മറ്റു കരങ്ങളിലേക്ക് എത്താൻ പാടില്ല. അത് എത്ര പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും അർഹതപ്പെട്ട കൈകളിലേക്ക് എത്തണം എന്നുള്ളത് കൊണ്ടാണ് ആവശ്യത്തിലധികം പണം വരുമ്പോൾ ഇതുപോലുള്ള ആളുകളിലേക്ക് എത്തുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വീഡിയോ ചെയ്യുന്നത് ഒരു രോഗിക്ക് വേണ്ടിയല്ല. ഒരു രോഗിക്ക് വീഡിയോ ചെയ്ത് അതിൽ ആവശ്യത്തിലധികം പണം വന്നാൽ അത് ക്ലോസ് ചെയ്ത് അടുത്ത വീഡിയോ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു വീഡിയോ ക്രിയേറ്റർ അല്ല ഞാൻ. അങ്ങനെ വീഡിയോ ചെയ്യുന്ന ഒരാൾ ചാരിറ്റി പ്രവർത്തകൻ എന്ന് പറയില്ല. നമ്മളെ സമീപിക്കുന്ന, പ്രതീക്ഷയോടുകൂടി സമീപിക്കുന്ന ആളുകൾക്ക് ചെറുതായിട്ടെങ്കിലും ഒരു നാളമായി, ഒരു പ്രകാശമായി നമുക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിക്കണം എന്നുള്ളത് കൊണ്ടാണ് ആവശ്യത്തിലധികം പണം വന്നാൽ ആ കുടുംബത്തിനോടും കമ്മിറ്റിയോടും സമ്മതം വാങ്ങി ഇതേപോലുള്ള ആളുകളിലേക്ക് കൊടുക്കുന്നത്. നമുക്ക് ഓരോ മാസവും നമ്മളെ പ്രതീക്ഷിച്ചെത്തുന്ന 100 കണക്കിന് ആളുകൾക്ക് 100 വീഡിയോ ചെയ്യാൻ പറ്റുമോ ചെയ്ത് ഇല്ല. അപ്പോൾ അധികം വരുന്ന സമയത്ത് അത് കൃത്യമായി അർഹതപ്പെട്ടവരിലേക്ക് എത്തിക്കുക. ആ കൊടുക്കുന്ന സമയത്താണ് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത്. അതിലെന്തെങ്കിലും ഉടായ്പകളോ അതിലെന്തെങ്കിലും കമ്മീഷൻ ഇടപാടുകളോ കൊടുക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലേക്കുള്ള, അവിടെ 1 ലക്ഷം കൊടുത്ത് 80 തിരിച്ചു വാങ്ങുക, 20 തിരിച്ചു വാങ്ങുക, അങ്ങനത്തെ ഏർപ്പാടുകൾ ഉണ്ടോ എന്ന് ജനങ്ങൾക്ക് ചിലപ്പോൾ ഒരു സംശയം ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ മേഖലയെ വളരെ മോശമായി ചില ആളുകളെങ്കിലും കാണാൻ ശ്രമിക്കുന്നത്. എല്ലാവരുടെയും പ്രവർത്തനം വ്യത്യസ്തമായിരിക്കും. എന്റെ പ്രവർത്തനം എന്റേതായിട്ടുള്ള നിലപാടുകൾക്കും ശൈലികൾക്കും അനുസരിച്ച് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. ഇത് തന്നെയായിരിക്കും ശിവേട്ട സഹായിക്കുന്ന ആളുകളുടെ മനസ്സിലുണ്ടാവുക. വീഡിയോയിലേക്ക് വരുന്ന പൈസ അർഹതപ്പെട്ട കൈകളിലേക്ക് എത്തും എന്നുള്ള ഉത്തമ വിശ്വാസം ഉള്ളതുകൊണ്ടായിരിക്കും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളോട് സഹകരിക്കുന്നത്. നിങ്ങൾ നൽകിയ പണം തന്നെയാണ്, നമ്മുടെ വീട്ടിൽ നിന്നെടുത്തോ അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നെടുത്തോ ഉള്ള പണമല്ല. പലരും ചോദിക്കാറുണ്ട് നമുക്കെടുത്ത് കൊടുത്തൂടെ എന്നുള്ളത്. നമുക്കെടുത്ത് കൊടുക്കാൻ പറ്റുന്നത് നമ്മൾ ചെയ്യും. അല്ലാത്ത പൈസ ഇങ്ങനെ ജനങ്ങൾ നൽകുന്ന സംവിധാനം കൊടുക്കും. സർക്കാരിനൊക്കെ ഒരു പരിമിതികളുണ്ട്, ഗവൺമെന്റുകൾക്ക് പരിമിതികളുണ്ട്. ഒരു സഹായത്തിന് ആവശ്യപ്പെടുമ്പോൾ, ചികിത്സയ്ക്ക് ഒരു അപേക്ഷ കൊടുക്കുമ്പോൾ ചില ആളുകൾക്കൊക്കെ അതിന്റെ നടപടിക്രമങ്ങൾ കഴിഞ്ഞു വരാൻ സമയമെടുക്കും. ആ നടപടിക്രമങ്ങൾ കഴിഞ്ഞു വന്നതിന് ശേഷമാണ് സർക്കാരിൽ നിന്നുള്ള ഇത്തരത്തിലുള്ള സഹായങ്ങൾ കിട്ടുക. നിങ്ങൾ നൽകിയ പൈസ കൗൺസിലർ പ്രിയപ്പെട്ട ദീപ്തി ജിപ്സി ചേച്ചിയുടെ
ജിപ്സി ചേച്ചിയുടെ സാന്നിധ്യത്തിൽ ഇവിടുത്തെ കൗൺസിലറാണ്, ജനകീയ മുഖമാണ്, നേതൃത്വത്തിൽ കൈമാറുകയാണ്. ശിവേട്ടന്റെ ഹൃദികമോളെ ഫാമിലി മെമ്പർ ഉണ്ട്, അദ്ദേഹം സന്തോഷത്തോടു കൂടി കൈമാറും. ആ കുടുംബത്തിന് കൈമാറും. അമ്മയാണ്, കുട്ടിയുടെ അമ്മയ്ക്ക് കൈമാറുകയാണ്. ഒരിക്കൽ കൂടി എനിക്ക് പറയാനുള്ളത്, ഒരാൾ വീഡിയോ ചെയ്താൽ, ഞാനിപ്പം സെയ്തലിക്കയുടെ ഒരു വിഷയം അദ്ദേഹം വീഡിയോ ചെയ്ത്, അദ്ദേഹം ഈ കുടുംബത്തിന് വീഡിയോ ചെയ്തത് തിരക്കുകൾക്കിടയിൽ, ജോലിക്കിടയിൽ ഒന്നും പ്രതീക്ഷിക്കാതെയാണ്. പടച്ചവന്റെ മാത്രം പ്രീതി കാംക്ഷിച്ചുകൊണ്ടാണ് ഇതുപോലെ സുതാര്യമായി ട്രാൻസ്പെറന്റ് ആയി ചെയ്യുന്നത്. അപ്പൊ നമ്മളൊരു എല്ലാ വീഡിയോ വിജയിക്കണമെന്നില്ല, ചിലർക്ക് വിജയിക്കാതെ പോകും, ചിലർക്ക് വിജയിക്കും. അപ്പൊ വിജയിക്കാതെ പോയ വീഡിയോക്ക് അതിന് യോഗമില്ലാത്തത് കൊണ്ടാണ്, ഭാഗ്യമില്ലാത്ത ആ വാക്ക് നമ്മൾ ഉപയോഗിക്കാൻ തന്നെ പാടില്ല. കാരണം നമുക്ക് ഉറപ്പുണ്ട് വിജയിക്കാൻ കഴിയുന്ന വീഡിയോകൾ പരമാവധി വിജയിപ്പിക്കാനുള്ള ശ്രമം നടത്തുക. അവസാനം അവരുടെ വീഡിയോ ജനങ്ങളിലേക്ക് എത്തി അവർ ലോകം അവസാനിക്കുന്നത് വരെ, നിങ്ങളെ വീഡിയോ മരണം വരെ എന്നുള്ളൂ അല്ലേ? നമുക്ക് ആ വീഡിയോയിൽ നിങ്ങൾക്ക് പൈസ കിട്ടാതായി പോയാൽ സങ്കടം മാറുമോ? വീഡിയോ ജനങ്ങൾ കാണുമ്പോൾ ജനങ്ങൾ വിചാരിക്കും ലക്ഷങ്ങളും കോടികളും ആ വീഡിയോയിൽ വന്നിട്ടുണ്ടെന്ന്. പരസ്പരം ചാരിറ്റി ചെയ്യുന്ന വീഡിയോകൾ ചെയ്യുന്ന ആളുകൾ പരസ്പരം ചേർത്ത് പിടിക്കുക. കുറ്റങ്ങളും കുറവുകളും അല്ലെങ്കിൽ മോശം പറയുന്നതൊക്കെ ഒഴിവാക്കിയിട്ട്, ഞാനൊരു വീഡിയോ ചെയ്തിട്ട് അതിൽ പൈസ വന്നിട്ടില്ല, മറ്റുള്ള ആരെങ്കിലും ഒരാൾ വീഡിയോ ചെയ്ത് അധികം വന്നാൽ അത് തിരിച്ച് സഹായിച്ചു കൊടുക്കുക. അങ്ങനെ നമുക്ക് എല്ലാവർക്കും പാവങ്ങളായിട്ടുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ സഹായങ്ങൾ മതി, വലുതൊന്നും വേണ്ട, ചെയ്ത് മുന്നോട്ട് പോകണം. പ്രിയപ്പെട്ട കൗൺസിലർ നിങ്ങളോട് സംസാരിക്കും. ഇത്രയേറെ ത്യാഗം സഹിച്ച് നമ്മുടെ ഇവിടെ കോഴിക്കോട്ടിൽ നിന്നും ഈ സഹായം ചെയ്യണമെന്ന ലക്ഷ്യത്തോടു കൂടി ഇവിടെ കടന്നു വന്നിരിക്കുന്ന ഷമീർ കുന്നുമംഗലം സാറിന് ഒത്തിരിയേറെ നന്ദിയുണ്ട്. ഈ ചാരിറ്റബിൾ എങ്ങനെ ഒരു പ്രവർത്തനം ചെയ്യുന്നതിന് ഈ പൂന്ത്ര വാർഡിലെ നമ്മുടെ അന്നമോളും സജിമോൻ ചേട്ടനും ഒത്തിരിയേറെ പ്രയാസം അനുഭവിക്കുന്ന കണ്ടിട്ടാണ് ഞങ്ങളൊരു വീഡിയോ ചെയ്തത്. കാരണം ഒരു വീടുണ്ടെങ്കിലും ശരിക്കും അത് കടബാധിതയിലാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഒരു നെട്ടോട്ടം പിടിച്ചു നിൽക്കുന്ന ഒരവസ്ഥയിലാണ് സഹോദരൻ കാണുകയും അതിനോടനുബന്ധിച്ച് ചേട്ടനെ കണ്ട് സംസാരിച്ച് ഒരു വീഡിയോ ചെയ്ത് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത്, ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ ചെയ്യാൻ പറ്റുന്നത് ചെയ്യണം എന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നു ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നമുക്ക് കിട്ടിയ തുക അത് വലിയ തുകയല്ല, ചെറിയൊരു തുക. എങ്കിലും എല്ലാവരുടെ മനസ്സറിഞ്ഞ് 10 രൂപയായിരുന്നാലും അവർ ചെയ്തത് ഒരു വലിയ തുക തന്നെയാണ്. നമ്മളെ സംബന്ധിച്ച്, ഈ കുടുംബത്തെ സംബന്ധിച്ച് ഇത് വലിയൊരു തുക തന്നെയാണ്. ഇങ്ങനെ നല്ലൊരു മനസ്സ് കാണിച്ച് നമ്മുടെ ഈ പൂന്ത്രയിൽ ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഇവിടെ വന്ന ഈ ചാരിറ്റബിൾ ചെയ്യുന്ന ഈ ഷമീർ കുന്നുമംഗലം സാറിന് ഒത്തിരിയേറെ ജനങ്ങൾ നൽകിയ കാശ്, ജനങ്ങൾ നൽകിയ കാശ് അത് ചാരിറ്റബിൾ ചെയ്യുന്നത് ഓരോ നേതൃത്വം കൊടുക്കുന്ന വ്യക്തിയാണ് ഷമീർ കുന്നുമംഗലം. അഡ്വക്കേറ്റിന് ഒത്തിരിയേറെ നന്ദിയുണ്ട്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഓരോ സഹോദരങ്ങൾക്കും ഞങ്ങളെ ഹൃദയമഴിഞ്ഞ നന്ദി അർപ്പിക്കുകയാണ്. ഇനിയും ധാരാളം ഇതേപോലെ രോഗികളെ ചികിത്സാ സഹായം ചെയ്യുന്നതിനായിട്ട് നിങ്ങളുടെ ചാരിറ്റബിളിന് കഴിയട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാണ്. ഒത്തിരിയേറെ നന്ദിയോടുകൂടി നിർത്തുന്നു. പ്രിയപ്പെട്ട മാമൻ പ്രിയമുള്ളവരെ, എൻ്റെ ചേച്ചിയുടെ ചെറുമോൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ സമാഹരിച്ചൊരു തുകയാണത്. അപ്പോൾ ഈ തുക സമാഹരിച്ച് ഇത്രയും നമ്മുടെ ആവശ്യത്തിലേറെ തുക വന്നപ്പോൾ തന്നെ നമ്മൾ തീരുമാനിച്ചൊരു കാര്യമാണ്. ചികിത്സയ്ക്ക് ആവശ്യമായ തുക കഴിഞ്ഞ് ബാക്കി അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് എത്തിക്കണമെന്നുള്ളത്. അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് എന്ന് പറയുമ്പോൾ തികച്ചും സുതാര്യമായിട്ടായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. അത് രഹസ്യമായിട്ട് വന്ന് കൊടുത്തിട്ട് പോയിട്ട് കാര്യമില്ല. ഇന്നത്തെ നമ്മുടെ ഈ സമൂഹത്തിൽ ഇതിനെ ശരിയായ രീതിയിൽ കാണാത്ത കുറേ ആൾക്കാരുണ്ട്. നമ്മൾ കൊടുക്കുന്ന കാശ് ഇത് വേറെ എവിടെയെങ്കിലും പോകുന്നുണ്ടോ, ഇതിനെ പറ്റിച്ച് കൊണ്ടുപോകുന്നുണ്ടോ, ഫേക്കാണോ, ഇതിൻ്റെ പേരിൽ ഒരുപാട് സൈബർ അറ്റാക്ക് നേരിടുന്ന ഒരു സമയമാണിപ്പോൾ, പ്രത്യേകിച്ച് അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലത്തിനെ പോലെയുള്ള ഒരാൾ. അപ്പോൾ ഞങ്ങളിതൊരു പബ്ലിസിറ്റിക്കോ ഞങ്ങളുടെ ഒരു ഷോക്കിനോ വേണ്ടിയിട്ടല്ല ഈ ഒരു വീഡിയോ ചെയ്യുന്നതും ഈ കാര്യങ്ങൾ ഞങ്ങൾ നടത്തുന്നതും. ജനങ്ങൾ അറിയണം ഇത് സുതാര്യമാണ്, ഇത് നേർവഴിയിലൂടെയാണ് പോകുന്നത് എന്നുള്ളത്. തികച്ചും അതിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഈ തുക സന്തോഷപൂർവ്വം ഈ ഫാമിലിക്ക് കൈമാറാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്, പ്രത്യേകിച്ച് കൗൺസിലറുടെ സാന്നിധ്യത്തിൽ. നന്ദി, നമസ്കാരം.
അസ്സാം വലൈക്കും. സയ്യിദ് അലി നൻഷാബാണ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലം. അദ്ദേഹം നമ്മൾ ചെയ്ത ഒരു വീഡിയോയിൽ രോഗിക്ക് അന്നമോൾക്ക് 1,92,000 രൂപ കിട്ടുകയും ബാക്കി വീണ്ടും അവർക്ക് ചികിത്സയ്ക്ക് ആവശ്യമായ തുക വേണമെന്നുണ്ടപ്പോൾ ഞാൻ നമ്മുടെ സുഹൃത്തായ അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലത്ത് പറയുകയും നമ്മുടെ ഇതുപോലെ കടപ്പുറത്ത് താമസിക്കുന്നവരാണ്, മത്സ്യത്തൊഴിലാളികളാണെന്നൊക്കെ അവരുടെ അവസ്ഥ പറഞ്ഞപ്പോൾ വേറെ ഒന്നും പറയാതെ തന്നെ വന്ന് അത് കൊടുക്കാൻ തയ്യാറായി. 1,00,000 രൂപയാണ് കൊടുക്കുന്നത്. അദ്ദേഹം വളരെ മാതൃകാപരമായാണ് അദ്ദേഹം ചാരിറ്റി പ്രവർത്തനം നടത്തുന്നത്. ചാരിറ്റി മേഖലയിൽ തന്നെ ചാരിറ്റി മേഖലയ്ക്ക് ഒരു പുതിയ മുഖം കാണിച്ചുകൊണ്ടാണ് തന്നെയാണ് അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലം ഒരു മാതൃകയുള്ള രീതിയിലാണ് ഈ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും പടച്ച തമ്പുരാൻ ദീർഘായുസ്സും എല്ലാവിധ നന്മകളും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതേപോലെ തന്നെ ഇതിലേക്ക് 10 രൂപയെങ്കിൽ 10 രൂപ അയച്ചു കൊടുത്ത് അവരുടെ അക്കൗണ്ടിൽ അയച്ചു കൊടുത്ത് സഹായിച്ച ഓരോരുത്തർക്കും ഈ ഇഹലോകത്തും പരലോകത്തും പടച്ച തമ്പുരാൻ എല്ലാവിധ നന്മകളും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. കമ്മിറ്റിയുടെ മെമ്പറാണ്. സ്നേഹമുള്ളവരെ, ഒത്തിരി അധികം സന്തോഷമുണ്ട് ഇന്നത്തെ ഈ ദിവസത്തിൽ ഈ പാവപ്പെട്ടവർക്ക് ഈ ക്യാഷ് കിട്ടുന്നതിൽ. ഒട്ടും പ്രതീക്ഷയില്ല. ഞങ്ങളിത് തുടങ്ങുമ്പോഴും ഒട്ടും ഇതുവരെ എത്തുമെന്നോ ഷമീർ കുന്നംപറമ്പിൽ സാർ ഇവിടെ എത്തുമെന്നോ ഇത് കിട്ടുമെന്നോ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞങ്ങളെല്ലാവരുടെയും സ്വപ്നമാണ്. ഒപ്പം എന്താ പറയുക, അഡ്വക്കേറ്റ് ഷമീർ കുന്നംപറമ്പിൽ സാർ ഇവിടെ എത്തുമെന്നുള്ള കാര്യം ഞങ്ങൾക്ക് സ്വപ്നമാണ്. കൊടുക്കാൻ പറ്റിയതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. ഈ പൈസ തന്ന് സഹായിച്ചവരിലും പ്രത്യേകിച്ച് ഈ ക്യാഷ് ഈ 1,00,000 രൂപയ്ക്ക് വേണ്ടി കളക്ട് ചെയ്ത നെടുമങ്ങാടുള്ള ആ മോൾക്ക് വേണ്ടിയിട്ടും ഷമീർ കുന്നമംഗലം സാറിന് വേണ്ടിയിട്ടും ഞങ്ങളുടെ പ്രാർത്ഥനയും വീണ്ടുമുള്ള പ്രയത്നതയ്ക്ക് എന്നും ഞങ്ങളൊപ്പം ഉണ്ടായിരിക്കും. തന്നവരെല്ലാവർക്കും 1000 നന്ദി അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം, അന്നമോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ചെറിയ നല്ല ഒരു കുട്ടിയാണ്. മോളെ പോയി നമ്മൾ കണ്ടു. അച്ഛൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. സഹായങ്ങൾ കിട്ടേണ്ടതാണ്. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഹൃദിക മോളെ ചെലവിനുള്ള പൈസ കിട്ടിയിട്ടുണ്ട്. ട്രീറ്റ്മെന്റ് എവിടെയും പരാജയം. പക്ഷേ ഇനി എന്ത് വേണം? പ്രാർത്ഥനകൾ വേണം. നിങ്ങളെല്ലാവരും ആ മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ആ കുടുംബം നിങ്ങൾക്ക് പൈസ തരില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടില്ല? പൈസ കിട്ടത്തില്ല. അവരെ മനസ്സിൽ നല്ല മനസ്സുള്ളത് കൊണ്ടാണ് ആ കുടുംബം നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് പൈസ തരാൻ മനസ്സ് കാണിച്ചത്. കാണുന്ന ആളുകൾ, നിങ്ങൾ ഓരോരുത്തരും നൽകിയ പൈസ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കും. എല്ലാവർക്കും നന്മകൾ ഉണ്ടാവട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഓക്കെ, അസ്സലാമു അലൈക്കും.